വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം പ്രവൃത്തികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത പടി എന്നുള്ള നിലയിൽ പുതിയ പദ്ധതികൾ പലതും ടെൻഡർ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ചിലയിടങ്ങളിൽ പണി പുരോഗമിച്ചു വരികയാണ്. കോവിഡിനെ തുടർന്ന് ചെറിയ ഒരു ഇടവേള വന്നെങ്കിലും വീണ്ടും പ്രവർത്തനങ്ങളൊക്കെ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. MLA തന്നെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് ഇതിന്റെ അവലോകനം കഴിഞ്ഞ 3-4 ദിവസം മുമ്പ് നടത്തി. അതിന്റെ ഫലമായി പ്രവൃത്തികൾ വീണ്ടും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ നിൽക്കുന്ന ഇടം എന്ന് പറയുന്നത് മനോഹരമായ ഒരു സ്കൂൾ ഉയർന്നു വരുന്ന സ്ഥലമാണ്. മീൻചന്ത സ്കൂൾ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇനി സ്കൂളുകളുടെ ചരിത്രത്തിലെ ഒരു അധ്യായമായി മാറാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു സ്കൂളായി ഇത് മാറാൻ പോവുകയാണ്. ഈ സ്കൂൾ ഇവിടുത്തെ ലോക നിലവാരമുള്ള സ്കൂളാക്കുന്നതിന് വേണ്ടി 5 കോടി രൂപ കിഫ്ബിയിൽ നിന്ന് ചെലവഴിച്ച് കെട്ടിടം പുരോഗമിച്ചു വരുന്നു. MLA എന്നുള്ള നിലയ്ക്ക് എന്റെ ആസ്തി ഫണ്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള 1 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് MLA ഇവിടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പൂർത്തീകരണ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനു പുറമെ കോഴിക്കോട് നഗരത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ആദ്യത്തെ സൈക്കിൾ ട്രാക്ക് കേരളത്തിൽ വന്നു കഴിഞ്ഞു. അത് കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിലാണ്. ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിൽ സൈക്കിൾ ട്രാക്ക് ആയി കഴിഞ്ഞു. ഇപ്പോൾ പുതിയ പാലം എന്ന് പറയുന്ന 65 കോടി രൂപയുടെ ഒരു പുതിയ പാലത്തിന്റെ നടപടികൾ ആരംഭിച്ചു. അതിന്റെ കെട്ടിടങ്ങൾ പൊളിക്കാനുള്ള ടെൻഡർ കൊടുത്തു കഴിഞ്ഞു. കെട്ടിടങ്ങൾ പൊളിച്ചു കഴിഞ്ഞാൽ അതിന്റെ റോഡ് പണിയും പാലത്തിന്റെ പണിയും ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അത് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അതിന്റെ